1939 ജനുവരി 5 കുഞ്ഞിരാമന്റെയും എ വി ശാരദാമ്മയുടെയും മകനായി ജനിച്ച എ സി ഷൺമുഖദാസ് KSU-വിലൂടെയാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. 1957 മുതൽ 1970 വരെ KSU യൂത്ത് കോൺഗ്രസ് നേതൃനിരയിൽ പ്രവർത്തിച്ച ഷൺമുഖദാസ് പിന്നീട് KPCC സെക്രട്ടറി വരെയായി. കോൺഗ്രസിൽ ആന്റണിക്കും വയലാർ രവിക്കുമൊപ്പം നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ഷൺമുഖദാസ് 1967 ആദ്യമായി നിയമസഭയിലെത്തുന്നത്. പിന്നീട് 1980 ഇടവേളയൊഴിച്ചാൽ നീണ്ട 36 വർഷക്കാലം ബാലുശ്ശേരിക്കാർ നിയമസഭയിലെത്തിച്ചത് ഷൺമുഖദാസിനെ മാത്രമായിരുന്നു. കേരള രാഷ്ട്രീയത്തിലെ നിർണായക മാറ്റങ്ങൾക്ക് അരികു ചേർന്ന് നടന്ന ഷൺമുഖദാസ് മുന്നണി മാറ്റത്തോടെയാണ് 1980 ആദ്യമായി മന്ത്രിയാകുന്നത്. ഇന്ദിരാഗാന്ധിയുടെ നിലപാടിനെതിരെ പ്രതിഷേധിച്ച് ആന്റണി വിഭാഗം LDF-ൽ ചേർന്നപ്പോഴായിരുന്നു ജലസേചന മന്ത്രിയായി മന്ത്രിസഭയിലെത്തുന്നത്. പിന്നീട് ആന്റണിയും അനുയായികളും കോൺഗ്രസിലേക്ക് മടങ്ങിയപ്പോഴും ഇടതുപക്ഷക്കാരനായി കോൺഗ്രസ് എസിൽ തുടർന്ന ഷൺമുഖദാസ് 1987 ആരോഗ്യ കായിക വകുപ്പുകളുടെ ചുമതലയുമായി വീണ്ടും മന്ത്രിസഭയിലെത്തി. ശരത് പവാർ കോൺഗ്രസ് വിട്ട് NCP ഉണ്ടാക്കിയപ്പോൾ കോൺഗ്രസ് എസിനൊപ്പം ഷൺമുഖദാസും NCP-യിൽ ലയിച്ചു. NCP സംസ്ഥാന പ്രസിഡന്റ്, ദേശീയ നിർവാഹക സമിതി അംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. ഇതിനിടെ പലവട്ടം ഇടതുമുന്നണിക്കകത്തും പുറത്തുമായി നിലയുറപ്പിച്ചെങ്കിലും ഷൺമുഖദാസിന്റെ രാഷ്ട്രീയ മനസ്സ് അവസാനം വരെ ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. രാഷ്ട്രീയ ജീവിതത്തിലുടനീളം അഴിമതിയുടെ കറപുരളാത്ത ഷൺമുഖദാസ് ജനനേതാക്കളിലെ ലാളിത്യത്തിന്റെ മുഖം കൂടിയായിരുന്നു. 74 വയസ്സിൽ അദ്ദേഹം വിടവാങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന് ഒരുപാട് ചരിത്രപാഠങ്ങൾ പകർന്നു നൽകിയ വ്യക്തിത്വം കൂടിയാണ് ഓർമ്മയാകുന്നത്. ഇന്ത്യാവിഷൻ, കോഴിക്കോട്.